പഴനിയിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയ മലയാളി ദമ്പതിമാരുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇന്ന് എറണാകുളത്തെത്തിക്കും. മകൾക്കും ഭർത്താവിനും സാമ്പത്തിക പ്രതിസന്ധി ഉള്ളതായി അറിയില്ലെന്ന് ഉഷയുടെ അച്ഛൻ രാമൻ ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു. മാനസിക പീഡനം നടത്തിയെന്ന് കാട്ടി 7 പേരുകളാണ് ആത്മഹത്യാക്കുറിപ്പിലുള്ളത്. ഇന്നലെ വൈകിട്ടാണ് പഴനി അടിവാരത്തുള്ള ലോഡ്ജിൽ ദമ്പതികളെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തിങ്കളാഴ്ചയാണ് രഘുവും ഉഷയും മുറിയെടുത്തത്. രഘുവിന്റെ പോക്കറ്റിൽ നിന്നും ആത്മഹത്യാക്കുറിപ്പും കണ്ടെത്തിയിരുന്നു. പള്ളുരുത്തിയിലുള്ള പരിചയക്കാരും സുഹൃത്തുക്കളും പണമിടപാടിനെ ചൊല്ലി മാനസികമായി പീഡിപ്പിച്ചതിൽ മനംനൊന്നാണ് ആത്മഹത്യയെന്നാണ് പ്രാഥമിക നിഗമനം. ആത്മഹത്യാക്കുറിപ്പിലെ ഉള്ളടക്കം ഈ തരത്തിലാണ്. എന്നാൽ സാമ്പത്തിക ബാധ്യത ഉഷയുടെ പിതാവ് നിഷേധിച്ചു. സാമ്പത്തിക പ്രശ്നമുള്ളതായിട്ട് എപ്പോഴെങ്കിലും മകൾ പറഞ്ഞിരുന്നോ? ഒന്നും പറഞ്ഞില്ല. എൻ്റെ അടുത്ത് ഒരക്ഷരം പറയാറില്ല, ഒന്നും പറഞ്ഞിട്ടുമില്ല. നല്ല വിശ്വാസികളായിരുന്നല്ലേ രണ്ടുപേരും? രണ്ടുപേരും ഈശ്വര വിശ്വാസികൾ, പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യവർ. അതെല്ലാം വീടുകളും സാധാരണ പതിവാണല്ലോ, പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യണത്. 7 പേരുകളാണ് ആത്മഹത്യാക്കുറിപ്പിലുള്ളത്. പൂജയിലൂടെ പ്രശ്നങ്ങൾ മാറ്റിത്തരുമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് പണം വാങ്ങി വഞ്ചിച്ചെന്ന പരാതിയിൽ ഉഷയ്ക്കെതിരെ പള്ളുരുത്തി പോലീസ് കേസെടുത്തിരുന്നു. പലരിൽ നിന്നായി 5 ലക്ഷത്തോളം രൂപയും സ്വർണ്ണാഭരണങ്ങളും തട്ടിയെടുത്തെന്നായിരുന്നു പരാതി. രണ്ട് മക്കളെ വീട്ടിലാക്കിയിട്ടാണ് ഇരുവരും പഴനിക്ക് പോയത്. ഏഷ്യാനെറ്റ് ന്യൂസ്, കൊച്ചി.